ideas. Gardening is turning my plants and the channel subscribe here. Yanapa Korsumasang light eat amaradim, ambulinde capogernota. Adanek on the Puvidi camp at Jonalois from Telerno, and Saladaka Puvidinu, Totangi tender. Ambulalaka night to Puvidinu, Tamaralakan or night to Puvidinu at Nulu. Upon dialum, ambulalakan and the videos live in Umbukanis and the Korapet Church and the Taikla to Nalagarin Church and Dano. Thirchatum, Taikla iconic in the അപ്പോൾ എന്തായാലും ഞാൻ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ ഇതിൻ്റെ തൈകൾ ആവുമ്പോൾ അത് സെയിലിന് ആവുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അത് അറിയിക്കുന്നതായിരിക്കും അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഓർക്കിഡിനെ കുറിച്ചാണ് ഓർക്കിഡിൽ നമ്മൾ ഡെൻഡ്രോബിയം ആണ് നമ്മളിപ്പോൾ സാധാരണ ആദ്യമായിട്ട് എല്ലാവരും വാങ്ങിക്കുന്ന ഒരു ഓർക്കിഡ് എന്ന് പറയുന്നത് ഡെൻഡ്രോബിയം ആണ് നന്നായിട്ട് പൂവിടുന്ന ഒരു അത്യാവശ്യം ഒരു നോർമൽ കെയറിൽ തന്നെ വളരുന്ന ഒരു ചെടിയാണ് ഡെൻഡ്രോബിയം എന്ന് പറയുന്നത് അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമുക്കിതിൻ്റെ കടക്കിൽ നിന്ന് ചെറിയ തൈകൾ പൊട്ടി വരുമ്പോൾ നമുക്കത് അങ്ങനെ തന്നെ അടർത്തി മാറ്റിയെടുക്കാം അതല്ലാതെ നമുക്കിതിൻ്റെ ഈ ഇലകളൊക്കെ കൊഴിഞ്ഞു നിൽക്കുന്ന കെയിൻസ് ഉണ്ടല്ലോ അതിൽ നിന്ന് നമുക്കതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അപ്പോൾ ഞാൻ അതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു ഡെൻഡ്രോബിയത്തിനെ കെയർ ചെയ്യുന്നത് എങ്ങനെയാണെന്നും അതുപോലെ അതിനെ പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണാം അപ്പോൾ ഇതിൽ നമ്മുടെ ഡെൻഡ്രോബിയം ചെടിയുടെ കടഭാഗത്ത് ഇതുപോലെ ചെറിയ തൈകളായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ പുതിയ ചെടികളാക്കി മാറ്റിയെടുക്കാൻ പറ്റും അത് അടർത്തിയെടുക്കുമ്പോൾ അതിൻ്റെ വേരുകൾ കൃത്യമായിട്ട് ഉണ്ടായിരിക്കണം അതല്ലെങ്കിൽ നമുക്ക് ചെടി പിടിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും അതല്ലെങ്കിൽ ഇതുപോലെ കെയിൻ നിൽക്കുന്നതിൽ ഇതുപോലെ തൈകൾ ഉണ്ടായി വരാറുണ്ട് അതിനെ നമുക്ക് പുതിയ തൈകളാക്കി മാറ്റാൻ പറ്റും അപ്പോൾ നമുക്ക് പൂവൊക്കെ ഉണ്ടായതിന് ശേഷം ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ട് നിൽക്കുന്ന കെയിൻസിൽ ഇതുപോലെ തൈകൾ പൊട്ടി മുളച്ച് വരും അതിനെ നമ്മൾ ആ കെയിൻ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിനെയും പുതിയ തൈകളാക്കി മാറ്റാൻ പറ്റും പക്ഷേ അതും ഇതുപോലെ നന്നായിട്ട് വേരുകൾ വന്ന തൈകളാണെങ്കിലാണ് നമുക്കത് ചെയ്യാൻ നല്ലത് അതല്ലെങ്കിൽ അതിനും നമുക്ക് പിടിച്ച് നന്നായിട്ട് വരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും പിന്നെ അതുപോലെ ചെറിയ തൈകൾ കെയിൻസിൽ ഉണ്ടാവുന്നത് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളതിൽ ഒന്ന് രണ്ട് ചെടികളിൽ മാത്രമാണ് അങ്ങനെ ഉണ്ടാവുന്നത് എല്ലാ ചെടികളിലും അങ്ങനെ ഉണ്ടാവാറില്ല അപ്പോൾ അങ്ങനെ ഉണ്ടാവാത്ത ചെടികളിൽ നമുക്ക് ആ കെയിൻസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക ആ കെയിൻസ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിൽ നിന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ചെടിയിൽ ഇതുപോലെ എല്ലാ കെയിൻസും നമ്മൾ ആ ചെടിയിൽ നിന്ന് കട്ട് ചെയ്തെടുക്കരുത് അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ ആ മെയിനായിട്ടുള്ള പ്ലാന്റ് കേടായി പോകാനുള്ള സാധ്യതയുണ്ട് ഒന്നോ രണ്ടോ കെയിൻ മാത്രം കട്ട് ചെയ്തെടുക്കുക ബാക്കിയുള്ള കെയിൻസൊക്കെ ആ ചെടിക്ക് ആവശ്യമുള്ളതാണ് അതിനെ അവിടെ തന്നെ നിർത്തണം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ കട്ട് ചെയ്തെടുത്ത ഭാഗത്ത് നമുക്കൊരു ഫംഗിസൈഡ് പേസ്റ്റ് ആക്കിൽ നമുക്ക് തേക്കാവുന്നതാണ് പക്ഷേ ഞാനങ്ങനെ ചെയ്യാറില്ല ഞാൻ നേരിട്ട് അതിനെ ഒരു പോട്ടി മിക്സിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യാറുള്ളത് അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുത്ത ആ ഒരു കെയിൻ ഏതെങ്കിലും ഒരു ചെടിയുടെ ഇതുപോലെയുള്ള പോട്ടി മിക്സിൽ കൃത്യമായിട്ടൊന്ന് ഇറക്കി വെക്കുക ഇറക്കി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ആടിക്കൊണ്ടിരിക്കരുത് ഉറച്ച് നിൽക്കുന്ന രീതിയിൽ നമ്മളതിന് അനങ്ങാത്ത രീതിയിൽ അതിനെ ഇറക്കി വെക്കുക ഒരു പോട്ടി മിക്സിലേക്ക് നമുക്കിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു വെറൈറ്റിയുടെ ചട്ടിയിൽ തന്നെ ഇങ്ങനെ ഇറക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ആ വെറൈറ്റിയുടെ തന്നെ തൈയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും അങ്ങനെയും ചെയ്യാവുന്നതാണ് അപ്പോൾ ഉറപ്പിച്ച് നിർത്തി അതിനെ നമ്മൾ പോട്ടിംഗ് മിക്സിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത് ആ ഒരു കെയിൻ അതിനുശേഷം നമ്മളൊന്നും ചെയ്യേണ്ട അതിനെ നമുക്ക് വെറുതെ വിടാം ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ നമ്മൾ ഈ നട്ടിരിക്കുന്ന ചട്ടി ഉണ്ടല്ലോ ആ ചട്ടിയിൽ നമ്മൾ സാധാരണ രീതിയിൽ കൊടുക്കുന്ന വെള്ളവും വളവുമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക അപ്പോൾ ഞാൻ എൻ്റെ ഓർക്കിഡ്സിന് കൊടുക്കുന്നത് രണ്ട് തരത്തിലുള്ള NPK ഇടവിട്ട് മാറി മാറിയാണ് കൊടുക്കാറുള്ളത് അപ്പോൾ വളം കൊടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക അപ്പോൾ ഈ ചട്ടിയിലേക്ക് നമ്മൾ സാധാരണ പോലെ തന്നെ വെള്ളവും വളവും രണ്ടാഴ്ച കൂടുമ്പോഴുള്ള നമ്മുടെ NPK വളവും അതല്ലാത്ത സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയമാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക അങ്ങനെ സാധാരണ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക ഒരു മാസത്തിന് ശേഷം നമുക്ക് ഇതുപോലെയുള്ള ചെറിയ ഗ്രോത്ത് നമ്മുടെ ഈ ഒരു കെയിനിൽ നമുക്ക് കാണാൻ പറ്റും ഇപ്പോൾ മഴയുടെ സീസണൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൈകൾ മുളച്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട് ഇത് ഞാൻ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ താത്തി വെച്ചിരിക്കുന്ന ഒരു കെയിനാണത് ഇപ്പോൾ അതിൽ ചെറിയ ഗ്രോത്ത് വന്നിരിക്കുന്നതാണത് അപ്പോൾ ഇങ്ങനെ ഉറപ്പിച്ച് തന്നെ നമ്മുടെ ചട്ടിയിലേക്ക് അതിനെ നിർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക അതാണ് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അപ്പോൾ ഇതുപോലെ നമുക്ക് ചെറിയ ഗ്രോത്ത് നമ്മുടെ ഈ ഉറപ്പിച്ച് വെച്ച കെയിൻസിൽ കാണാൻ പറ്റും അപ്പോൾ അതിനെ നമുക്ക് പിന്നീട് അതിനെടുത്ത് നമുക്ക് പുതിയ തൈകളായിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റും അപ്പോൾ ഇതുപോലെ വെച്ചിരുന്നതിൽ ഇങ്ങനെ തൈകൾ വന്നിരിക്കുന്നതാണിത് ഇതുപോലെ നന്നായിട്ട് വേരുകൾ വന്നതിന് ശേഷം മാത്രം നമ്മളതിനെ മാറ്റി നടന്നതിനെ പറ്റിയൊക്കെ ആലോചിച്ചാൽ മതി ചിലപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഈ ഒരു പോലെ നമ്മുടെ ഈ ചകിരിയിലൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ വേരുകളൊക്കെ പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട് അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കഷ്ണം ഉൾപ്പെടെ നമുക്ക് എടുത്ത് മാറ്റാം വേരുകളൊന്നും പൊട്ടിപ്പോവാതെ വേണം നമുക്കതിനെ എടുക്കാനായിട്ട്
ഇങ്ങനെയുള്ള ഇതിപ്പോൾ ഇതുപോലെ ഞാൻ വെച്ചിരുന്നിട്ട് തൈയായി വന്നിട്ടുള്ള ഒരു കഷ്ണമാണത്. അപ്പം അതിലും ഇതുപോലെ നിറയെ വേരുകൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ നിറയെ വേരുകൾ വന്നതിന് ശേഷം നമുക്കിതിനെ പുതിയ ഒരു ചട്ടിയിലേക്ക് മാറ്റാം. അപ്പോൾ ചട്ടികൾ എടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ചട്ടി, ഇത്രയുള്ളൊരു ചെറിയൊരു ചട്ടിയാണ് നമുക്ക് ഏറ്റവും നല്ലത്. അങ്ങനത്തെ ഒരു ചെറിയ ചട്ടിയിലാണ് നമ്മളിത് പിടിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതിന് ശേഷം നമുക്കതിൻ്റെ ചട്ടികൾ മാറ്റി കൊടുക്കാം, വലിപ്പം കൂട്ടി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചട്ടി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു ഓർക്കിഡൊക്കെ നമ്മൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഓർക്കിഡ് കിട്ടുന്ന ആ ഒരു ചട്ടിയാണത്. വളരെ ചെറിയൊരു ചട്ടി എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനത്തെ ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിലും കുറച്ചും കൂടി വലിപ്പമുള്ളൊരു ചട്ടിയിലേക്കാണ്, ശരിക്കും ഇങ്ങനത്തെ ചട്ടിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിലും കുറച്ചുകൂടി വലിപ്പമുള്ള ചട്ടിയാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ചെറിയ ചട്ടി എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു ചട്ടിയിലേക്ക് ഇതിനെ പോട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊരു പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ഇതിനെങ്ങനെ പോട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. പോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഈ കഷ്ണങ്ങളെ ഇപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്തൊന്നും എടുക്കുന്നില്ല. ഈ കഷ്ണം അങ്ങനെ തന്നെ ഇതിലേക്ക് ഇറക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇറക്കി വെച്ചിട്ട് അതിനെ അനങ്ങാത്ത രീതിയിൽ, ഇളകാത്ത രീതിയിൽ നമ്മൾ ഉറപ്പിച്ച് നിർത്തിക്കഴിഞ്ഞാൽ തന്നെ നമുക്കത് നന്നായിട്ട് വളർന്നു വരാൻ തുടങ്ങും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ കഷ്ണം, ഈ കെയിൻ എന്ന് പറയുന്നത് നമുക്ക് ഈ ചെടി മാത്രമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വീണ്ടും ആ കെയിനെ നമുക്ക് വേറൊരു പോട്ടിംഗ് മിക്സിൽ താഴ്ത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും തൈകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഞാനിപ്പോൾ അത്രയും അങ്ങോട്ട് നോക്കുന്നില്ല. ഞാനിപ്പോൾ ഈ ഒരെണ്ണത്തിനെ പിടിപ്പിച്ചെടുക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് അതിനെ കട്ട് ചെയ്ത് മാറ്റുന്നില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്കിതിനെ ഈ പോട്ടിംഗ് മിക്സിൽ ഉറപ്പിച്ച് നിർത്താം. ചെടി അനങ്ങാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അപ്പം അതിന് കട്ടയിട്ട് നമ്മളിപ്പോൾ ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വേരുകളും വരുന്ന ആ ഒരു സ്ഥലം, അല്ലെങ്കിൽ അതിൻ്റെ ഗ്രോത്ത് വന്ന് തുടങ്ങിയ ആ ഒരു ഭാഗത്ത് മൂടിപ്പോകുന്ന രീതിയിലൊന്നും പോട്ട് ചെയ്യാതിരിക്കുക, അതാണ് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതിനെ നമ്മൾ പോട്ട് ചെയ്യുകയാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ ചെടിയാണ്. അപ്പോൾ അതിൻ്റെ ആ കെയിനിൻ്റെ ഒരു ഭാഗം ഞാനിപ്പോൾ പുറത്തേക്ക് വെച്ചിട്ടാണ് ഇപ്പോൾ ഇതിനെ പോട്ട് ചെയ്യുന്നത്. അതിൻ്റെ ആ വേരുകൾ വരുന്ന ഭാഗം മൂടിപ്പോകുന്ന രീതിയിലേക്ക് പോട്ട് ചെയ്യരുത്. അത് മൂടിപ്പോകാത്ത രീതിയിൽ ഉറപ്പിച്ച് നമ്മുടെ ചെടിയെ വയ്ക്കുക, അതാണ് നമ്മളിപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. ഞാനിത് രണ്ടും പോട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതുപോലെ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ രണ്ട് ചെടികളും. അപ്പോൾ ഇതിനെ നമുക്കിനി നമ്മുടെ വളങ്ങളൊക്കെ കൊടുത്ത് വളർത്തിയെടുക്കാം. നമുക്ക് പുതിയ ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റ്സ് കിട്ടും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.